മിക്സഡ് റേഷനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. TMR. ഈ TMR നമ്മളിപ്പോൾ ആദ്യമായിട്ട് ആടുകൾക്ക് കൊടുക്കുകയാണ്. നമുക്ക് ആടുകൾ കഴിക്കുമോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് നമ്മൾ കുറേശ്ശെ മാത്രം എടുത്തത്. കുറേശ്ശെ മാത്രം എടുത്തിട്ട് നമ്മൾ ആടുകൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഏകദേശം മിനറൽസും ബാക്കി തീറ്റ മിശ്രിതവും ഒക്കെ ചേർന്ന് വരുന്നതാണ്. 50 കിലോയുടെ ഒരു ചാക്കാണ് വരുന്നത്. ഇത് നമുക്ക് ആളുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള ഫുഡാണ്. ഒരു കിലോയ്ക്ക് ഏകദേശം 25 രൂപയ്ക്ക് മുകളിൽ 25-30 ഭാഗത്തേക്കാണ് നമുക്ക് ചാർജ് വരുന്നത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉപയോഗം ഇപ്പോൾ നമുക്ക് സാധാരണ ഒരു 50 കിലോയുടെ ഒരു സാധാ പില്ലറ്റോ ബാക്കി തീറ്റയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ റേഷ്യോ കൂടുതൽ അളവ് കൂടുതലുണ്ടാവും. സൈലേജ് ഇപ്പോൾ പച്ചപ്പുല്ലോ അല്ലെന്നുണ്ടെങ്കിൽ ചോളത്തണ്ടോ ഒക്കെ അരിഞ്ഞ് അതിൽ ശർക്കര ലായനിയും ഉപ്പും കൂടെയൊക്കെ ചേർത്ത് ഏകദേശം ഒരു മാസത്തോളം വായു കിടക്കാത്ത രീതിയിൽ ഉണക്കി സൂക്ഷിച്ചതിന് ശേഷം കൊടുക്കുന്ന ആഹാരത്തിനെയാണ് സൈലേജ് എന്ന് പറയുന്നത്. സൈലേജ് കൊടുത്തു കഴിഞ്ഞാൽ പാലുൽപാദനത്തിലും കാര്യങ്ങളിലൊക്കെ മാറ്റം വരും.
ചെയ്യാം.